അലൈക്കും ഫ്രണ്ട്സ്, സബി ബേക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വന്നത് നല്ലൊരു അടിപൊളി റമദാൻ സ്പെഷ്യൽ ചെമ്മീൻ ഉണ്ടപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇത് ഈ ഇഫ്താറിന് കഴിക്കുവാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ചെമ്മീൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല എരുകിൽ നല്ല മുളകിലിട്ടിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 2.5 ടീസ്പൂണോളം മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക്, അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കണക്കായ ഉപ്പും. ഇതിന് നല്ല എരിവ് വേണമെങ്കിൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കുവാൻ. അതേപോലെ തന്നെ ഞാൻ 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ 3 പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്, മല്ലിച്ചപ്പ്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ആവശ്യത്തിന് തേങ്ങ വേണം. ഞാൻ ഏകദേശം ഒരു 1/4 മുറി തേങ്ങ ഇവിടെ ചിരകിയത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതുകൊണ്ടാണ് ഇങ്ങനെ കട്ട കാണുന്നത് തേങ്ങ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉള്ളി ഫ്രൈ ചെയ്യാം. ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇത് ഉള്ളി ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ചൂടാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് സവാള ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള എണ്ണ ചൂടായതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്ത് നമുക്കിത് നല്ലവണ്ണം ഫ്രൈ ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ സവാള നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം തേങ്ങ ചേർക്കാം. ഇത് കുറച്ച് കൂടി വഴന്ന് വരട്ടെ. ഞാനിതിലേക്ക് കണ്ടില്ലേ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്താൽ മുളക് പൊടി വേണമെങ്കിൽ 1 ടീസ്പൂൺ ചേർക്കാം. പക്ഷെ ഞാൻ ഓൾറെഡി ചെമ്മീൻ ഫ്രൈ ചെയ്തതിൽ നല്ല മുളക് ഇട്ടത് കൊണ്ട് ഞാനിപ്പോൾ മുളക് പൊടി ചേർക്കുന്നില്ല. നമുക്ക് നേരത്തെ എടുത്ത് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം വഴറ്റാം. വഴന്ന് വന്നതിന് ശേഷം നമുക്ക് നേരത്തെ ഫ്രൈ ആക്കി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ ചേർത്ത് ഇതാ നല്ലവണ്ണം ഫ്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടില്ലേ, മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊക്കെ ചെയ്യണം. നമ്മൾ ലോയിൽ ചെയ്താൽ ഇതൊക്കെ നല്ല ശരിയായി വരികയുള്ളൂ. തേങ്ങയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. സവാളയും പച്ചമുളകും തേങ്ങയും കറിവേപ്പിലൊക്കെ. ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നമുക്ക് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഈ സമയം വേണമെങ്കിൽ നോക്കിയിട്ട് കുറച്ച് മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എനിക്ക് മുളക് പൊടി ചേർക്കേണ്ട വന്നില്ല. കാരണം ഇതിൽ ഞാൻ നല്ലവണ്ണം പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ചെമ്മീൻ ഫ്രൈ ചെയ്യുമ്പോൾ നല്ലവണ്ണം മുളക് പൊടി ചേർത്ത് ഉണ്ടായിരുന്നല്ലോ. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് ഇളക്കി നമുക്കിത് ഓഫാക്കി വെക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ ഉണ്ടപ്പുട്ടിന് വേണ്ട ഇതാ മനസ്സിലായോ, പത്തിരിപ്പൊടിയാണ് ഞാൻ ഇവിടെ 2 കപ്പ് എടുത്തിട്ടുള്ളത്. സാധാ നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്നില്ല, അതേപോലെ ഞാൻ തിളച്ച വെള്ളത്തിലാണ് ഇത് കുഴച്ചത്. 2 കപ്പ് പത്തിരിപ്പൊടിക്ക് 2 കപ്പ് വെള്ളമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും കൂട്ടി കുഴച്ച് വെച്ചതാണിത്. ഇതാ നല്ല സോഫ്റ്റ് ഉണ്ട്, കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് ഉരുളകളാക്കി എടുത്ത് ഇതിലേക്ക് ഈ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവിക്ക് വേവിക്കാം. ഇവിടെ ചെമ്മീൻ ഉണ്ടപ്പുട്ട് ഇതാ ഞാൻ കണ്ടില്ലേ, പത്തിരിപ്പൊടി കുഴച്ചതിൽ ഫില്ലിങ്സ് നിറച്ച് കൊടുത്തു. കൈയോട് നല്ലവണ്ണം പരത്തി അട പോലെ ആക്കി ഇത് ഉരുട്ടി ഷേപ്പിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിക്ക് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ആവിക്ക് ഞാൻ അടിയിലെ തട്ടിൽ വെള്ളം വെച്ച് കൊടുത്തു. മുകളിലെ തട്ടിലേക്ക് ഇതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചെമ്മീൻ ഉണ്ടപ്പുട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ഏകദേശം ഒരു 20 മിനിറ്റോളം വേവിക്കാം. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ നല്ല ചെമ്മീൻ ഉണ്ടപ്പുട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി.
നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫ്രണ്ട്സ്. അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ ബൈ.